അസ്സലാമലൈക്കും. അപ്പം ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കടല ചുണ്ടൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് റേഷൻ കടല വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ റേഷൻ കടല വെച്ചിട്ട് ചെയ്യുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1/2 കിലോ കടല നല്ലോണം കുതിർത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം കുതിർത്ത് വെക്കാം കേട്ടോ. നമ്മൾ നോർമലി ചെയ്യുന്ന കടല, വെളുത്ത കടലയേക്കാളൊക്കെ കൂടുതൽ സമയം കുതിർത്ത് വെക്കാം. എന്നിട്ട് നല്ലോണം ക്ലീൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ഈ ഒരു സമയത്ത് തന്നെ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ. അപ്പം നിങ്ങൾക്ക് പിന്നീട് കടുക് താളിക്കുമ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ പക്ക ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടുന്നത്. പിന്നെ അതുപോലെ ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കണ്ട. പിന്നെ നമ്മൾ വേവിക്കുമ്പോൾ അതിൽ വെള്ളം ഉണ്ട് എന്നുണ്ടെങ്കിൽ വെള്ളം വറ്റിച്ചെടുത്താലും മതി. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് വേവണം ഈ ഒരു കടല. ഇതിനിത്തിരി വേവ് കൂടുതലാണ് നോർമൽ കടലയേക്കാളും. ഇത് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. അപ്പം ഞാനിത് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളവും കൂടെ എല്ലാം വറ്റി വന്നിട്ടുണ്ട്. പിന്നെ വെള്ളം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്ലെയിമിൽ വെച്ചിട്ട് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ 5 വിസിൽ വരുന്നത് വരെ വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതുപോലെ നല്ലോണം വേവിച്ചെടുക്കുക. ഇനി നമുക്ക് ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലോട്ട് എണ്ണ ചേർത്ത് കൊടുക്കാം, കടുക് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 1/2 ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം, ഒരു 1-2 തണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതിലോട്ട് തന്നെ നിങ്ങൾക്ക് ഒരു 1/2 ടീസ്പൂണ് ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്തുകൊണ്ട് ഇപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ എനിക്കത് മാറിപ്പോയതാട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്ക് കടല ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു കടല ചുണ്ടൻ. റേഷൻ കടല വെച്ചിട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു.